നമസ്കാരം. നമ്മുടെ സംസ്ഥാനത്ത് കോവിഡ് വ്യാപനം രൂക്ഷമാണ്. അതുപോലെ തന്നെ രൂക്ഷമാണ് സംസ്ഥാന സർക്കാരിനെ കുറിച്ചുണ്ടായിരിക്കുന്ന അഴിമതി ആരോപണങ്ങളും. കഴിഞ്ഞ 3 മാസമായി സംസ്ഥാന സർക്കാർ മുൾമുനയിൽ നിൽക്കുകയാണ്. സാമൂഹ്യ നിരീക്ഷകനും സംവാദകനുമായ ശ്രീജിത്ത് പണിക്കർ മലയാളി വാർത്തയോടെ സംസാരിക്കുന്നു. ശ്രീജിത്ത് പണിക്കർ, ഈ ഓരോ ഭരണത്തിൻ്റെയും 4 വർഷം പിന്നിടുമ്പോൾ, അതിപ്പോൾ LDF ആയാലും UDF ആയാലും വൻ പ്രതിസന്ധിയിലൂടെ ആയിരിക്കും കടന്നു പോകുന്നത്. കഴിഞ്ഞ സർക്കാരിലും നമ്മളത് കണ്ടതാണ്. ഇപ്പോഴത്തെ സർക്കാർ അത് രൂക്ഷമായിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. തുടർന്ന് ഇവർ തന്നെ മാറി മാറി വരികയും ചെയ്യുന്നു. അതുപോലെയുള്ള ഒരു വർത്തമാനമാണോ LDFനെ പറ്റി ഇപ്പോൾ നാം പറയുന്നത്? പ്രത്യേകിച്ച് CPM ഒരു വൻ പ്രതിസന്ധിയിലൂടെ അല്ലേ പോകുന്നത്? നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ചരിത്രത്തിൽ ഒരു സർക്കാരിനും ഇന്നേ വരെ ഒരു ഭരണ തുടർച്ച എന്നതുണ്ടായിട്ടില്ല. അതിന് പ്രധാന കാരണമായിട്ട് ഞാൻ മനസ്സിലാക്കുന്നത്, ഒരുപക്ഷെ അവരുടെ 5-ാം വർഷത്തിൽ അവരെല്ലാവരും നേരിട്ടിട്ടുള്ള കടുത്ത രാഷ്ട്രീയ ആരോപണങ്ങൾ, കടന്നുപോയ പ്രതിസന്ധി ഘട്ടങ്ങൾ, ഇതൊന്നും തന്നെ കാര്യക്ഷമമായി നേരിടുന്നതിനോ അതിജീവിക്കുന്നതിനോ അവർക്ക് കഴിയാതെ വന്നതുകൊണ്ടാണ് എന്നാണ്. എന്നാൽ ഇതിൽ നിന്നൊക്കെ വളരെ ഗുരുതരമായിട്ടുള്ള ഒരവസ്ഥയിൽ കൂടിയാണ് ഇന്നത്തെ പിണറായി വിജയൻ സർക്കാർ കടന്നു പോകുന്നത്. ഞാനിത് പറയുന്നതിനുള്ള പ്രധാനപ്പെട്ട കാരണം, നമുക്കെല്ലാവർക്കും അറിയാവുന്ന സ്വർണ്ണക്കടത്ത് എന്ന വളരെ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാവുന്ന ഒരു കേസ് ഇവിടെ നിലനിൽക്കുന്നു. അതുമായി ഒരുപക്ഷെ അഭേദ്യമായ ബന്ധമുണ്ട് എന്ന് സംശയിക്കാൻ പാകത്തിലുള്ള തെളിവുകൾ പുറത്തുവരുന്ന ലഹരിക്കടത്ത് മറ്റൊരു വശത്തുണ്ട്. ഇതിലൊക്കെയും ഉൾപ്പെട്ടിരിക്കുന്ന ആൾക്കാരും സംസ്ഥാന സർക്കാരിൻ്റെ അവിഭാജ്യ ഘടകമായിട്ടുള്ള മന്ത്രിമാരും അവരുടെ കുടുംബാംഗങ്ങളും ഒക്കെ തന്നെ സംശയത്തിൻ്റെ നിഴലിലായിരിക്കുന്ന സംസ്ഥാന സർക്കാരിൻ്റെ സ്വപ്ന പദ്ധതിയായ ലൈഫ് മിഷൻ ഒരു ഭാഗത്ത്, ഒരുപാട് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ഒരേ സമയം തന്നെ ഈ പറയുന്ന കേസുകളൊക്കെ തന്നെ അന്വേഷിക്കുന്ന ഒരു സാഹചര്യം, ഇതൊക്കെ ഒരുപക്ഷെ നടാടെയാണ് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ചരിത്രത്തിലുണ്ടാകുന്നത്. നമ്മുടെ ചരിത്രത്തിൽ ആദ്യമായി ദേശീയ അന്വേഷണ ഏജൻസി ഇവിടെ മന്ത്രിമാരെ അല്ലെങ്കിൽ നമ്മുടെ ഉദ്യോഗസ്ഥന്മാരെ ചോദ്യം ചെയ്യുന്ന സാഹചര്യമുണ്ടാകുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് പ്രാധാന്യമുള്ള ഒരു കേസ് NIA അന്വേഷിക്കുന്നു. മറ്റ് കേന്ദ്ര ഏജൻസികളായിട്ടുള്ള എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ്, കസ്റ്റംസ്, CBI, നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോ തുടങ്ങി ഒരുപാട് ഡിപ്പാർട്ട്മെൻറ്റുകൾ ഒരേ സമയം ഇവിടെയുള്ള ഇൻ്റർലിങ്ക്ഡായിട്ടുള്ള പല കേസുകളും അന്വേഷിക്കുന്നു. ഇതുകൂടാതെ മറ്റ് പല രീതികളിലുള്ള വിവാദങ്ങളുണ്ടാകുന്നു. എന്തിനും ഏതിനും കൺസൾട്ടൻസി എന്ന രീതിയിൽ നമ്മുടെ സംസ്ഥാനത്ത് ഒരു കൺസൾട്ടൻസി രാജ് നടക്കുന്നു എന്ന രീതിയിലുള്ള സംശയം ഉണ്ടാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ, ഇ മൊബിലിറ്റി പദ്ധതിയുമായി ബന്ധപ്പെട്ടാണെങ്കിലും പ്രൈസ് വാട്ടർ ഹൗസ് കൂപ്പേഴ്സിൻ്റെ ഇൻവോൾവ്മെൻ്റ് ആണെങ്കിലും, ഒരുപക്ഷേ ടെൻഡറിൽ പങ്കെടുക്കാത്ത ചില കമ്പനികളെ റീബിൽഡ് കേരളയിൽ ഉൾപ്പെടുത്തണമെന്ന് നമ്മുടെ ചീഫ് സെക്രട്ടറിയായ അദ്ദേഹം ഫയലിൽ എഴുതുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായാലും, ഇവിടെ പമ്പയിലുള്ള മണൽ എടുക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള കേസുകളായാലും, ബ്രൂവറി ഡിസ്റ്റിലറി കേസുകളായാലും, സ്പ്രിംഗ്ലറുമായി ബന്ധപ്പെട്ട കേസുകളായാലും, ബെവറേജസ് കോർപ്പറേഷൻ്റെ ആപ്ലിക്കേഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇതിനൊക്കെ മുമ്പ് തന്നെ ഒരുപാട് ബന്ധു നിയമന വിവാദങ്ങൾ, സ്വഭാവ ദൂഷ്യത്തിൻ്റെ പേരിലുള്ള ആരോപണങ്ങൾ, വസ്തു കയ്യേറിയിരിക്കുക തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ, ആരോപണങ്ങൾ നിരന്തരം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സർക്കാരാണ്. ഒരുപക്ഷെ ആരോപണ വിധേയരായിട്ടുള്ള ആൾക്കാരോട് മാറി നിൽക്കാനായിട്ട് ആദ്യം പറഞ്ഞിരുന്ന ഒരു ധാർമ്മികത ഭരണത്തിൻ്റെ 5-ാം വർഷത്തിൽ വെച്ച് സംസ്ഥാന സർക്കാരിന് നഷ്ടമാവുകയും, എല്ലാവരും ഒരു മന്ത്രിയെ പ്രോട്ടോകോൾ ലംഘനവും കള്ളം പറഞ്ഞു എന്നും സമ്മതിക്കുന്ന ഒരു മന്ത്രിയെ ഒരുപക്ഷെ പിന്തുണയ്ക്കുന്നതിനും വേണ്ടിയിട്ട് ശ്രമിക്കുന്നത് കാണുമ്പോൾ വളരെ കടുത്ത പ്രത്യാഘാതം ഉണ്ടാക്കാവുന്ന രീതിയിലുള്ള നടപടിയായി പോകും ഒരു രാജി എന്ന് ഇവിടെയുള്ള എല്ലാവർക്കും മനസ്സിലാകുന്നതുമാണ്. അതുകൊണ്ട് ഏറ്റവും കടുത്ത ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ കൂടിയാണ് നമ്മുടെ സംസ്ഥാന സർക്കാർ കടന്നു പോകുന്നത് എന്ന കാര്യത്തിൽ യാതൊരു വിധത്തിലുള്ള സംശയവും ഉണ്ടാകേണ്ടതില്ല. അതുകൊണ്ട് സമാനമായ സാഹചര്യം മുൻപ് ആരെങ്കിലും നേരിട്ടിട്ടുണ്ട്, അതുപോലെ തന്നെയാണ് ഇത് എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ കൂടുതൽ ഗുരുതരമായിട്ടുള്ള അവസ്ഥയിലാണ് ഇന്ന് CPMഉം നമ്മുടെ സർക്കാരും കടന്നു പോകുന്നത് എന്ന് പറയാം. ആരോപണ വിധേയരായിട്ടുള്ള ആൾക്കാർ ഇവിടെ കേവലം മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഏതെങ്കിലും മന്ത്രിമാരോ മാത്രമല്ല, പല മന്ത്രിമാരുടെയും കുടുംബാംഗങ്ങൾക്ക്, CPM സംസ്ഥാന സെക്രട്ടറിയുടെ കുടുംബത്തിലുള്ള ആൾക്കാർക്ക്, മുഖ്യമന്ത്രിയുടെ തന്നെ മകൾക്ക് നേരെയുള്ള ആരോപണങ്ങൾ ഉണ്ടാകുന്നു. അങ്ങനെ പല രീതിയിലുള്ള ആരോപണങ്ങൾ ഉണ്ടാകുന്നു. അപ്പോൾ ഇത് തീർച്ചയായും CPMനും അല്ലെങ്കിൽ LDFനും സംസ്ഥാന സർക്കാരിനും താല്പര്യമുണ്ടാകുന്ന രീതിയിലുള്ള, അല്ലെങ്കിൽ ഇതിൽ നിന്നൊരുപക്ഷെ ഒരു ശക്തമായ തിരിച്ചുവരവ് നടത്താൻ കഴിയും എന്ന് കരുതാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലാണ് അവർ എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
ബംഗാളിലും ത്രിപുരയിലും നേരിട്ട അവസ്ഥ, സി പി എമ്മിനുണ്ടായ അവസ്ഥ, കേരളത്തിലും അത്തരത്തിലുള്ള ഒരു തകർച്ചയിലേക്കാണോ, അതോ വർഗീയ ചേരുതിരിവ് സൃഷ്ടിച്ചുകൊണ്ട് ഒരതിജീവനം പാർട്ടിക്കുണ്ടാവുമോ? സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ബംഗാളിലും ത്രിപുരയിലും നേരിട്ടിട്ടുള്ള തിരിച്ചടി എന്നത് ഒരു ദിനം കൊണ്ടുണ്ടായിരിക്കുന്ന അല്ലെങ്കിൽ ഒരു വർഷത്തെ ഭരണം കൊണ്ടുണ്ടായിരിക്കുന്ന ഒരു പ്രത്യാഘാതത്തിൻ്റെ ഭാഗമല്ല. അവിടെ കടുത്ത ജനവിരുദ്ധമായിട്ടുള്ള പോളിസികൾ നിരന്തരം കൊണ്ടുവന്നതിൻ്റെ പേരിൽ ആൾക്കാർക്ക് മാറി ചിന്തിച്ചു മാത്രമേ കഴിയൂ എന്നൊരവസ്ഥയുണ്ടായപ്പോഴാണ് ആൾക്കാർ മാറി ചിന്തിച്ചത്. അത് മാറി ചിന്തിച്ചിരിക്കുന്നത് സാധാരണഗതിയിലുള്ള വോട്ടർമാർ മാത്രമല്ല, പാർട്ടിയിലുള്ള ആൾക്കാരും പാർട്ടിയുടെ തന്നെ നേതാക്കന്മാരും പോലും പാർട്ടിയെ വിട്ടുപോകുന്ന ഒരു സാഹചര്യമാണ് ഈ സംസ്ഥാനങ്ങളിലുണ്ടായത്. അതിന് സമാനമായിട്ടുള്ള ഒരു സാഹചര്യം കേരളത്തിലുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. കാരണം കേരളത്തിൽ സി പി എമ്മിനും ഇടത് കക്ഷികൾക്കുമൊക്കെ കൂടുതൽ ആഴത്തിലുള്ള വേരുകളുണ്ട്. ഒരുപക്ഷെ ആ വേരുകളൊക്കെ തന്നെ കുറേ വർഷങ്ങൾ കൊണ്ട് സമാനമായിട്ടുള്ള വേരുകൾ ത്രിപുരയിലും ബംഗാളിലുമൊക്കെ ഇല്ലാതായതിൻ്റെ ഫലമായിട്ടാണ് അവരവിടെ നിന്ന് തുടച്ചു നീക്കം ചെയ്യപ്പെടുന്നത്. എന്നാൽ കേരളത്തിൽ ഇപ്പോഴും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന അണികൾ വളരെ കൂടുതലുണ്ട്. ആ ഒരു പ്രത്യയശാസ്ത്രത്തിൽ വിശ്വാസം നഷ്ടപ്പെടാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നിലവിലുള്ള സംസ്ഥാന സർക്കാരിൻ്റെ പ്രവൃത്തിയിലും കാര്യങ്ങളിലുമൊക്കെ കടുത്ത അമർഷമുള്ളപ്പോൾ പോലും ഒരു കമ്മ്യൂണിസ്റ്റ് ആയിട്ടുള്ള ആളിന് ഒരുപക്ഷെ മാറി ചിന്തിക്കാൻ സാധിക്കില്ല എന്ന ഒരു തോന്നലിൻ്റെ പേരിൽ തുടർന്നും അവർ പാർട്ടിക്ക് തന്നെ വോട്ട് ചെയ്യാനുള്ള സാഹചര്യമുണ്ട്. അതുകൊണ്ട് ഇതിനെ ബംഗാളിലെയോ അല്ലെങ്കിൽ ത്രിപുരയിലെയോ അവസ്ഥയുമായിട്ട് കേരളത്തിനെ തുലനം ചെയ്യുന്നതിൽ കാര്യമുണ്ടെന്ന് തോന്നില്ല. പക്ഷേ വളരെ കടുത്ത ഒരു തിരിച്ചടി നേരിടാനുള്ള സാഹചര്യം നിലനിൽക്കുന്നത് പ്രതിപക്ഷ കക്ഷികളിൽ വിശ്വസിക്കുന്ന ആൾക്കാരിൽ നിന്നും ഒരുപക്ഷെ വളരെ നിഷ്പക്ഷമായി ചിന്തിക്കുന്ന ആൾക്കാരിൽ നിന്നുമാണ്. അത്തരത്തിലുള്ള ആൾക്കാരുടെ വോട്ട് എന്ന് പറയുന്നത് ഒരു തെരഞ്ഞെടുപ്പിൽ നിർണായകമാകുന്ന കാര്യമാണ്. അതുകൊണ്ട് വരുന്ന തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് ഒരു കനത്ത പരാജയമുണ്ടായാൽ അതിനെ കേവലം പ്രതിപക്ഷ കക്ഷികളുടെ വിജയമായിട്ടോ അല്ലെങ്കിൽ പുതിയൊരു ഭരണ സംവിധാനം ഉണ്ടാകണമെന്നുള്ള ആൾക്കാരുടെ ആഗ്രഹമായിട്ടോ വിലയിരുത്തുന്നതിനേക്കാൾ ഭരണപക്ഷത്തിനോടുള്ള കടുത്ത എതിർപ്പ്, സാധാരണ രീതിയിലുണ്ടാകുന്ന ആൻറ്റി ഇൻകംബൻസി എന്നതിന് മുകളിലേക്ക് ഇനി ഇവർ രണ്ടാമതൊരു തവണ കൂടി വരാൻ പാടില്ല എന്ന ഒരു നിശ്ചയ ബോധത്തോടു കൂടി ആൾക്കാർ വോട്ട് ചെയ്തതിൻ്റെ ഫലമാണ് എന്ന് കരുതേണ്ടി വരും. യു ഡി എഫ് ഒരു തിരിച്ചു വരവിന് വേണ്ടി കള ഒരുക്കുകയാണ്. ജനങ്ങളെപ്പോഴും താരതമ്യപ്പെടുത്തുന്നത് മുഖ്യമന്ത്രിയുടെ പ്രവർത്തന ശൈലിയായിരിക്കും. പിണറായി വിജയൻ ഒരു പരാജയത്തിൻ്റെ വക്കിൽ നിൽക്കുമ്പോൾ ഉമ്മൻചാണ്ടി ഒരു നല്ല മുഖ്യമന്ത്രി ആയിരുന്നു എന്ന് ജനം മനസ്സിലാക്കുന്നില്ലേ? ഏതൊരു ഭരണവും, അത് കേന്ദ്രത്തിലായാലും ഏതെങ്കിലും സംസ്ഥാന തലത്തിലായാലും, ഒരു ഭരണം മോശമായി പോകുന്ന സമയത്ത് സ്വാഭാവികമായിട്ടുണ്ടാകുന്ന ചിന്തയാണ് ഇതിന് തൊട്ട് മുൻപുണ്ടായിരുന്ന സർക്കാർ വളരെ ഭേദമായിരുന്നു എന്നുള്ളത്. ചില ഘട്ടങ്ങളിലൊക്കെ അതൊരു മാനസിക വ്യാപാരത്തിൻ്റെ പേരിൽ നമുക്ക് തോന്നിപ്പോകുന്നതാവാം. ചില സമയങ്ങളിൽ അത് ശരിയുമാണ്. ഉദാഹരണത്തിന്, നമുക്ക് ഏതെങ്കിലും ഒരു സർക്കാരിനോട് ഇനി അവർ വേണ്ട എന്നുള്ള തോന്നലുണ്ടാകുമ്പോഴാണ് നമ്മൾ സ്വാഭാവികമായും പ്രതിപക്ഷത്തുള്ള മറ്റൊരു കക്ഷിയെ ഭരണമേൽപ്പിക്കുന്നത്. പിന്നീടൊരു 4 വർഷം കഴിഞ്ഞ് 5-ാമത്തെ വർഷം മറ്റവരായിരുന്നു ഭേദം എന്ന് നമ്മൾ ചിന്തിക്കുന്നതിൽ ഒരുപക്ഷെ വലിയ സാങ്കത്യമുണ്ടെന്ന് തോന്നുന്നില്ല. എന്നിരുന്നാലും നിലവിലുള്ള സർക്കാരിനെയും ഉമ്മൻചാണ്ടി സർക്കാരിനെയും തുലനം ചെയ്യുകയാണെങ്കിൽ ഭരണ മികവിൻ്റെ പേരിൽ മോശമായിരുന്ന ഒരു സർക്കാരായിരുന്നില്ല ഉമ്മൻചാണ്ടി സർക്കാർ. ഒരുപക്ഷെ ആ സർക്കാരിൻ്റെ അവസാന വർഷത്തിൽ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിന് ഏതാനും മാസങ്ങൾക്ക് മുൻപ് ഉണ്ടായിരുന്ന, നമ്മുടെ പൊതുമണ്ഡലത്തിൽ ചർച്ചയിലുണ്ടായിരുന്ന പല വിഷയങ്ങൾ, സോളാർ വിഷയവുമായി ബന്ധപ്പെട്ടാണെങ്കിലും ബാർ കോഴയുമായി ബന്ധപ്പെട്ടാണെങ്കിലും സൗമ്യ വധക്കേസുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ സംസ്ഥാന സർക്കാരിനെ പ്രതികൂലമായി ബാധിക്കുന്ന രീതിയിലുള്ള ഒരു സീരീസ് ഓഫ് ഇൻസിഡൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ചില ഇൻസിഡൻറ്റുകൾ ഉണ്ടാവുകയും അത് വളരെ കൃത്യമായി തങ്ങളുടെ മാധ്യമങ്ങളെയും തങ്ങളുടെ അണികളെയും ഉപയോഗിച്ച് സി പി എം, പ്രധാന പ്രതിപക്ഷമായ സി പി എം, വളരെ കൃത്യമായി അത് പൊതുമണ്ഡലത്തിലൊരു ചർച്ചയാക്കി നിർത്തുന്നതിന് ശ്രമിക്കുന്നത് വഴി കൂടിയാണ് ഉമ്മൻചാണ്ടി സർക്കാർ വീണ്ടും ഒരിക്കൽ കൂടി തിരിച്ചു വരാതിരിക്കുന്ന രീതിയിലേക്ക് ഇവിടുത്തെ വോട്ടർമാർ ചിന്തിച്ചത്. ഇന്ന് ഒരുപക്ഷെ അത്തരത്തിലുള്ള ഒരു വലിയ പ്രൊപ്പഗൻഡ ഇല്ലാതെ തന്നെ ആൾക്കാർക്ക് മനസ്സിലാകുന്നതാണ് പിണറായി വിജയൻ സർക്കാരിൻ്റെ ഭരണം എന്ന് പറയുന്നത് അത്ര മികവുള്ളതല്ല എന്നും, അടുത്ത കാലത്ത് വന്നിരിക്കുന്ന പല ആരോപണങ്ങളും ആൾക്കാർ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ അവർക്കൊരു ഭരണ തുടർച്ച നൽകുന്നതിനുള്ള ഒരു സാഹചര്യം നിലനിൽക്കുന്നില്ല. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോഴുള്ള സ്ട്രാറ്റജി പരമ്പരാഗതമായി സ്വീകരിക്കുന്നതിൽ നിന്നൊരുപക്ഷെ വ്യത്യസ്തമായിരിക്കാം. അതുകൊണ്ട് ഈ ചോദ്യത്തിൽ പറയുന്നത് പോലെ ഒരു പ്രീണനം ഏതെങ്കിലും മതവിഭാഗങ്ങളോടോ ഏതെങ്കിലും പ്രത്യേക വിഭാഗങ്ങളോടോ അവർ കാണിക്കുന്ന രീതിയിലുള്ള ഒരു നിലപാട് സ്വീകരിച്ചാൽ അതിൽ തെറ്റുണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തിനും ഏതിനും ഇവിടെ വർഗീയത ആൾക്കാർ പറയുന്നുണ്ട്, പ്രതിപക്ഷ കക്ഷികൾ വർഗീയമായി ചിന്തിക്കുന്നു, ഖുറാൻ എന്ത് പിഴച്ചു അല്ലെങ്കിൽ കുരിശ് എന്ത് പിഴച്ചു തുടങ്ങിയ രീതിയിലുള്ള കാര്യങ്ങൾ പറയുക വഴി ഒരുപക്ഷെ
കൂടുതലായും സാമൂഹ്യമായിട്ടുള്ള ഒരവസ്ഥയേക്കാൾ കൂടുതലായിട്ടും മറ്റു പല കാര്യങ്ങളിലും പരിഗണന കാണുന്ന ഒരു വിഭാഗം ആൾക്കാരെ കൂടെ നിർത്തുന്നതിന് വേണ്ടി അദ്ദേഹത്തിന് സാധിച്ചേക്കാം. അതൊരു പക്ഷേ എല്ലാ മതവിഭാഗങ്ങളിൽ നിന്നും അത്തരത്തിലുള്ള ഒരു വിഭാഗത്തിനെ കൂടെ നിർത്തുന്നതിന് വേണ്ടിയിട്ട് CPM ശ്രമിച്ചേക്കാം. പക്ഷേ എനിക്ക് തോന്നുന്നില്ല നമ്മുടെ വോട്ടിങ്ങിനെ കൃത്യമായ രീതിയിൽ സ്വാധീനിക്കുന്നതിന് പറ്റുന്ന രീതിയിലുള്ള ഒരു പിന്തുണ അപ്പോഴും CPM ആർജിക്കാൻ സാധിക്കുമെന്ന് നിലവിലത്തെ സാഹചര്യത്തിൽ എനിക്ക് തോന്നുന്നില്ല. നിലവിൽ ഞാൻ തീർച്ചയായും കാണുന്നത് LDFനെ നേരിട്ടേക്കാവുന്ന ഒരു വലിയ കനത്ത പരാജയമാണ് അടുത്ത തെരഞ്ഞെടുപ്പിൽ വരാൻ പോകുന്നത് എന്നാണ്. BJPയുടെ ചെലവിൽ UDF വിജയം നേടുന്നു. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കണ്ടത് ഇതുതന്നെയാണ്. ശബരിമല വിഷയത്തിൽ കോൺഗ്രസ്സുകാർ കാഴ്ചക്കാർ മാത്രമായിരുന്നു. എന്തുകൊണ്ടാണ് BJPക്ക് കേരളത്തിൽ വ്യക്തമായ ഒരിടം പിടിക്കാതെ പോകുന്നത്? രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് ആൾക്കാർ തെരഞ്ഞെടുപ്പിൽ ഒരു ഭരിക്കുന്ന പാർട്ടിയെ പരാജയപ്പെടുത്തുന്നത് എന്നാണ് ഞാൻ കരുതുന്നത്. അതിലൊന്ന് ഭരിക്കുന്നവരോടുള്ള കടുത്ത വിരോധം, രണ്ട് പ്രതിപക്ഷത്തോടുള്ള ഒരു സ്നേഹം താല്പര്യം. ഇവിടെ പ്രതിപക്ഷ പാർട്ടികളോട് എന്തെങ്കിലും സ്നേഹമോ താല്പര്യമോ ഉണ്ടായിട്ടല്ല കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഇനി ഒരുപക്ഷെ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും വലിയൊരു വിഭാഗം ആൾക്കാർ വോട്ട് ചെയ്യാൻ പോകുന്നത്. പ്രധാന പ്രതിപക്ഷമായിട്ടുള്ള കോൺഗ്രസ്സിന് ഈ വർഷം ആദ്യം മുതൽ വളരെ ക്രിയാത്മകമായി പല വിഷയങ്ങളിലും ഇടപെടുന്നതിനും അതിൻ്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരുന്നതിനും സംസ്ഥാന സർക്കാരിനെ കടുത്ത സമ്മർദ്ദത്തിലാക്കുന്നതിനും പല കാര്യങ്ങളിലും വിജയിക്കുന്നതിനും സാധിച്ചിട്ടുണ്ട്. അതൊരു പക്ഷേ പ്രതിപക്ഷ നേതാവിൻ്റെ മാത്രം മികവാണ്. പ്രതിപക്ഷം അവിടെ കളക്റ്റീവായിട്ട് അദ്ദേഹത്തിന് പിന്നിലുണ്ടായിരുന്നോ എന്നുള്ള കാര്യത്തിലും സംശയമുണ്ട്. നേരെ മറിച്ച് BJPയെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ 2019 തെരഞ്ഞെടുപ്പിനെ പറ്റി ചിന്തിച്ചാൽ, 2018 ശബരിമലയുമായി ബന്ധപ്പെട്ട് ഇവിടെ വലിയ രീതിയിലുള്ള വിവാദങ്ങൾ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായും ആൾക്കാർ ചിന്തിച്ചത് ഏറ്റവും ശക്തമായി ഭക്തരുടെ ഭാഗത്ത് നിലകൊണ്ടിരുന്ന BJP ആയിരിക്കാം ഒരുപക്ഷെ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ വോട്ട് നേടുന്നത് എന്നും അതിൽ തന്നെ ചില ആൾക്കാരെങ്കിലും തന്നെ വിജയിക്കും എന്നും ചിലർ കരുതിയിട്ടുണ്ടാവാം. എന്നാൽ ഞാനിവിടെ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ രണ്ട് രീതിയിലാണ് ആൾക്കാർ വോട്ട് ചെയ്യുന്നത്. ഒന്നുകിൽ പ്രതിപക്ഷ കക്ഷികളോടുള്ള സ്നേഹം, അതല്ലെങ്കിൽ ഭരണപക്ഷത്തിനോടുള്ള കടുത്ത വിരോധം. ഇവിടെ കേരളത്തിലുള്ള എല്ലാ മണ്ഡലങ്ങളിലെയും ആൾക്കാർ ചിന്തിച്ചത് ആദ്യത്തെ രണ്ടാമത് പറഞ്ഞതാണ്, അതായത് ഭരണപക്ഷത്തിനോടുള്ള കടുത്ത വിരോധം. ഭരണപക്ഷത്തിനോടുള്ള കടുത്ത വിരോധം കാരണം അവരെ പരാജയപ്പെടുത്തണം എന്നുള്ളതാണ് താല്പര്യമെങ്കിൽ അതിന് പറ്റുന്ന ബെറ്റർ ഓൾട്ടർനേറ്റീവ് ആരാണ്, കോൺഗ്രസ് ആണോ BJP ആണോ, ഇതായിരിക്കും എല്ലാവരും ചിന്തിച്ചിട്ടുണ്ടാവുക. അപ്പോൾ CPM പരാജയപ്പെടണം എന്ന് ചിന്തിക്കുന്ന ആൾക്കാർക്ക് സ്വാഭാവികമായിട്ടും വലിയൊരു ബേസുള്ള ഓൾട്ടർനേറ്റീവ് ഇവിടെ കോൺഗ്രസ് പാർട്ടി തന്നെയാണ്. ആ ലെവലിലേക്ക് BJP വളർന്നിട്ടില്ല. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും ആൾക്കാർ കോൺഗ്രസ്സിന് അനുകൂലമായി വോട്ട് ചെയ്യുകയും 19-1 എന്ന രീതിയിൽ CPM വലിയ പരാജയം നേരിടുകയും ചെയ്തു. BJPയെ സംബന്ധിച്ചിടത്തോളം BJP താഴെ തട്ടിൽ സാധാരണക്കാരിൽ നിന്ന് പ്രവർത്തിക്കേണ്ടതായിട്ടുണ്ട്. അവർക്ക് എപ്പോഴും അവരുടെ ഒരു സംഘപരിവാർ ഗ്രൂപ്പിനെ മാത്രം പ്രചോദിപ്പിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിയാൽ അത് തിരഞ്ഞെടുപ്പിൽ വോട്ടാവണമെന്നില്ല. അവരുടെ കോർ വോട്ട്, ബേസ് വോട്ട് ഇപ്പോഴും അവർക്ക് കിട്ടുന്നുണ്ട്. അത് കഴിഞ്ഞ് ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള, നിഷ്പക്ഷരായിട്ടുള്ള ആൾക്കാർ വോട്ട് ചെയ്യണമെങ്കിൽ, അല്ലെങ്കിൽ മറ്റു പാർട്ടികളിൽ വിശ്വസിക്കുന്ന ആൾക്കാർ ഇവർ കൊള്ളാമല്ലോ എന്ന് കരുതി വോട്ട് ചെയ്യണമെങ്കിൽ ഇവർക്ക് ഗ്രൗണ്ട് ലെവലിൽ ഇറങ്ങി ചെയ്യേണ്ടതായിട്ടുള്ള ചില പ്രവർത്തനങ്ങളുണ്ട്. അതിലൊരു പക്ഷേ കേന്ദ്രം തുടർച്ചയായിട്ട് ഭരിക്കുന്നതുകൊണ്ട് കേന്ദ്രത്തിൻ്റെ പല പോളിസികളെയും പറ്റിയുള്ള തെറ്റിദ്ധാരണകൾ ആൾക്കാരിൽ മാറ്റുന്നതിനും അതിനെപ്പറ്റിയുള്ള കൃത്യമായ വിശദീകരണം നൽകുന്നതിനുമൊക്കെ അവർക്ക് ശ്രമിക്കാവുന്നതാണ്. പക്ഷേ അത് എത്രത്തോളം ആത്മാർത്ഥമായി അവർ ശ്രമിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട പൗരത്വ ഭേദഗതി നിയമത്തിൽ പോലും പല സ്വതന്ത്ര സംഘടനകൾ എന്ന് തോന്നിപ്പിക്കുന്ന പേരുകളിലുള്ള ആൾക്കാരുടെ വിശദീകരണ യോഗങ്ങളിൽ പലരും പങ്കെടുത്ത് സംസാരിച്ചതിനപ്പുറം BJP കൃത്യമായിട്ട് അതിനെ എങ്ങനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട്, അതിന് നേരെ വന്നിരുന്ന ആരോപണങ്ങളെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് എത്രത്തോളം ക്രിയാത്മകമായി പ്രവർത്തിച്ചു എന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് പോളിസികൾ, അടുത്ത കാലത്ത് വന്നിരിക്കുന്ന എൻവയൺമെൻറ്റ് ഇമ്പാക്റ്റ് അസസ്മെൻറ്റ്, വിദ്യാഭ്യാസ പോളിസി, ഇപ്പോൾ വന്നിരിക്കുന്ന കാർഷിക ബിൽ തുടങ്ങിയ പല കാര്യങ്ങളിലും BJP നേതാക്കന്മാർക്ക് പോലും കൃത്യമായ ഒരു ധാരണ ഇല്ലാത്തതുപോലെയാണ് പലപ്പോഴും കണ്ടിട്ടുള്ളത്. ഇത് ഒരിക്കലും ആൾക്കാരെ പ്രചോദിപ്പിക്കുന്ന ഒരു കാര്യമല്ല. BJPയുടെ അണികളെ പോലും അത് പ്രചോദിപ്പിക്കുന്ന കാര്യമല്ല. അതുകൊണ്ട് ഇവർ ഒരുപക്ഷെ ചെയ്യേണ്ടിയിരുന്നത് എല്ലാ മണ്ഡലങ്ങളിലും മത്സരിക്കുക എന്ന ചിന്തയ്ക്കപ്പുറത്തേക്ക് ഏറ്റവും കൂടുതൽ വിജയസാധ്യതയുള്ള, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ വോട്ടുകൾ സമാഹരിക്കാൻ കഴിയുന്ന 20 മണ്ഡലങ്ങളെങ്കിലും ഐഡൻറ്റിഫൈ ചെയ്ത് അവിടേക്ക് മുൻകൂട്ടി സ്ഥാനാർത്ഥികളെ തീരുമാനിച്ച് അവരതാത് മണ്ഡലങ്ങളിൽ പോയി അവിടെ സ്ഥിരതാമസക്കാരായി അവിടെയുള്ള ആൾക്കാരുമായി സംവദിച്ച് അവിടെയുള്ള പ്രാദേശികമായ പ്രശ്നങ്ങളിൽ ഇടപെട്ട് ഒപ്പം സംസ്ഥാന സർക്കാരിനെ എതിർക്കേണ്ടുന്ന വിഷയങ്ങളിൽ എതിർത്ത് കേന്ദ്ര സർക്കാരിൻ്റെ പോളിസികളുടെ വിശദീകരണ യോഗങ്ങൾ നടത്തി ആൾക്കാരുടെ മനസ്സിൽ
ബി ജെ പി എന്നത് ഒരു ചർച്ചയായി നിർത്തിക്കൊണ്ടു പോരുക എന്നുള്ളത് അവർ ചെയ്യേണ്ടിയിരുന്നതാണ്. ഇന്നിപ്പോൾ ഒരു പക്ഷേ അതിന് സമയം വൈകിപ്പോയിട്ടുണ്ടാവാം. പക്ഷേ ഇങ്ങനെ അവർക്ക് ചെയ്യാൻ സാധിച്ചിരുന്നുവെങ്കിൽ ഒരു തെരഞ്ഞെടുപ്പ് ദിവസം രാവിലെ എഴുന്നേറ്റ് കുളിച്ച് പോളിംഗ് ബൂത്തിലേക്ക് പോയി അവിടെ ക്യൂ നിന്ന് സമ്മതിദാനം രേഖപ്പെടുത്താൻ പോകുന്ന ഒരാളിന് എന്തുകൊണ്ട് ഞാൻ ബി ജെ പിക്ക് വോട്ട് ചെയ്യണം എന്നുള്ളതിന് ഒരു ഉത്തരമുണ്ടാകുമായിരുന്നു. ഇന്ന് എന്തുകൊണ്ട് ഞാൻ ബി ജെ പിക്ക് വോട്ട് ചെയ്യണം, ഇപ്പോൾ പ്രധാന പ്രതിപക്ഷമായിട്ടുള്ള കോൺഗ്രസ്സിന് അപ്പുറത്തേക്ക് ബി ജെ പിക്ക് എന്തിന് വോട്ട് ചെയ്യണം എന്നുള്ള രീതിയിലുള്ള ഒരു ചിന്ത, ആ ഒരു ചോദ്യം നമ്മുടെ നാട്ടിലുള്ള ഓരോ ബി ജെ പി പ്രവർത്തകനും നേതാവും സ്വയം ആലോചിച്ച് നോക്കിയാൽ എന്തായിരിക്കും മറുപടി എന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് വളരെ ക്രിയാത്മകമായിട്ടുള്ള കാര്യങ്ങളിൽ ആൾക്കാർക്ക് പെർസീവബിളായിട്ടുള്ള രീതിയിൽ അവരുടെ പ്രവർത്തനങ്ങൾ താഴെ തട്ടിൽ മുതൽ നടത്തുക. അതല്ല എങ്കിൽ വെറുതെ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ രാഷ്ട്രീയ സാഹചര്യത്തിൽ 140 മണ്ഡലങ്ങളിലും ആൾക്കാരെ മത്സരിപ്പിച്ചതുകൊണ്ടോ അതിനുവേണ്ടി എന്തെങ്കിലും രാഷ്ട്രീയ സാമുദായിക സമവാക്യങ്ങൾ ഉണ്ടാക്കിയതുകൊണ്ടോ ശാശ്വതമായിട്ട് ആൾക്കാരും തന്നെ കൂടെ നിൽക്കണമെന്നോ വോട്ട് ചെയ്യണമെന്നോ ഇല്ല. അത് ചിന്തിക്കേണ്ടത് ബി ജെ പിയുടെ നേതാക്കന്മാർ തന്നെയാണ്.